പ്രിയമുള്ളവരെ, കേരള മനസ്സാക്ഷി തന്നെ നടുങ്ങി വിറച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ആ പ്രദേശത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ, വെള്ളൂർമല തുടങ്ങി നിരവധിയായ പ്രദേശങ്ങളെ ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൻ്റെ ആ ഭീകരമായ അന്തരീക്ഷത്തിൽ നമ്മുടെ സഹോദരങ്ങളുടെ കണ്ണുനീരിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മലനാടിനെക്കുറിച്ചുള്ള ഒരു ചെറിയ കലാകാരൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു കൊച്ചു കവിത. ഈ കവിത രചന, ആലാപനം അനിൽ. ഈ കവിതയുടെ പേര് മലനാടിൻ ഓർമ്മപ്പെടുത്തലുകൾ. വയനാടേ മലനാടേ, പ്രകൃതി തൻ പൊൻപൂവേ, പൊൻപൂവിൻ കവിളിണയിൽ മഞ്ഞിൻ കുളിരേകിയ മലനാടേ, മഞ്ഞിൻ കുളിരേകിയ മലനാടേ. മഴയെത്തും നേരത്ത് ആ ഉരുളിൻ്റെ ശബ്ദത്താൽ വിറകൊണ്ടൊരു ചെറുനാടേ, മഴയെത്തും നേരത്ത് ആ ഉരുളിൻ്റെ ശബ്ദത്താൽ വിറകൊണ്ടൊരു ചെറുനാടേ. ചൂരൽ മലയിലെ അമർന്നൊരു ചളിയിലായി നിത്യത പൂണ്ടൊരു കുടുംബമുണ്ട്, നിത്യത പൂണ്ടൊരു കുടുംബമുണ്ട്. അലറിക്കുതിച്ചെത്തും ഉരുളിൻ പാറകൾ ഇരുളിൻ മറവിലായി ചോരകൾ കൊണ്ടങ്ങു നൃത്തമാടി. ആ ചോരകൾ ചിന്തിയ ഉരുളിൻ്റെ കൽച്ചീളുകൾ കൊണ്ട് മുണ്ടക്കൈയിൻ കരളിനെ പിളർത്തി മാറ്റി, മുണ്ടക്കൈയിൻ കരളിനെ പിളർത്തി മാറ്റി. പുത്തുമലയിലെ കുത്തൊഴുക്കിൽ നൊമ്പരം ഓർമ്മകൾ ബാക്കിയാക്കി, പുത്തുമലയിലെ കുത്തൊഴുക്കിൽ നൊമ്പരം ഓർമ്മകൾ ബാക്കിയാക്കി. കല്ലുമലയിലായി കുടിയിരിക്കുന്നൊരു കൂടപ്പിറപ്പുകൾ കേട്ടുകൊള്ളുക, കല്ലുമലയിലായി കുടിയിരിക്കുന്നൊരു കൂടപ്പിറപ്പുകൾ കേട്ടുകൊള്ളുക. ആ മല നമ്മളെ കൊല്ലുമത്രേ, ആ മല നമ്മളെ കൊല്ലുമത്രേ. കണ്ണാടിപ്പുഴയുടെ തീരങ്ങളിൽ പങ്കിടും സ്നേഹങ്ങൾ മായുമത്രേ, പങ്കിടും സ്നേഹങ്ങൾ മായുമത്രേ. മീനാക്ഷി പുഴയുടെ താഴ്വാരത്ത് പ്രകൃതിതൻ സ്വർഗവും നരകമാവും, പ്രകൃതിതൻ സ്വർഗവും നരകമാവും. ഇത് വെറുമൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ വാക്കുകൾ വേണ്ടെങ്കിൽ തഴഞ്ഞുകൊള്ളുക, ഈ വാക്കുകൾ വേണ്ടെങ്കിൽ തഴഞ്ഞുകൊള്ളുക. ഒരു കുഞ്ഞു കഥയിലെ കുരുവിതൻ ചൊല്ലുകൾ നാം ഇന്നു കേട്ടെങ്കിലോ എന്ന് ഓർത്തുപോയി. ഓർമ്മയിൽ ആ കഥ നീറ്റലായി, മനമിന്നു സങ്കട ചെങ്കടലാ. പാതിരാക്കൂരിരുൾ നിറഞ്ഞൊരാ കുന്നിലാ, പാതിരാക്കൂരിരുൾ നിറഞ്ഞൊരാ കുന്നിലാ പ്രേതുരുൾ പൊട്ടുന്ന
അലർച്ച കേട്ടു, പ്രേതുരുൾ പൊട്ടുന്ന അലർച്ച കേട്ടു. ആ നേരം സഹനവും കരുണയും നിറഞ്ഞൊരമ്മ തൻ പേരക്കിടാവിനെ നെഞ്ചിലേറ്റി കാപ്പിക്കാടിൻ നടുക്കിലെത്തി. കൊമ്പു കുലുക്കിയ കാട്ടുകൊമ്പൻ ആ അമ്മതൻ മുന്നിലായി വന്നു നിന്നു. കൊമ്പു കുലുക്കിയ കാട്ടുകൊമ്പൻ ആ അമ്മതൻ മുന്നിലായി വന്നു നിന്നു. ത്യാഗസ്വരൂപിണിയായൊരു മാതാവിൻ മനഃശക്തിയാൽ കൊമ്പൻ്റെ മനമലിഞ്ഞു. ത്യാഗസ്വരൂപിണിയായൊരു മാതാവിൻ മനഃശക്തിയാൽ കൊമ്പൻ്റെ മനമലിഞ്ഞു. ആ കണ്ണീരിൻ പുഞ്ചിരി ഇന്നു ചരിത്രമായി. രക്ഷിക്കാനാവാതെ ഊർന്നൊരാ തൻ കൈകളെ പാവമാച്ചൻ ശപിച്ചുമെല്ലേ. രക്ഷിക്കാനാവാതെ ഊർന്നൊരാ തൻ കൈകളെ പാവമാച്ചൻ ശപിച്ചുമെല്ലേ. കണ്ണുനീർ വറ്റിയ അച്ഛൻ്റെ നിലവിൽ ആ ബാലിക മുഖമിന്നു വിങ്ങലായി. കണ്ണുനീർ വറ്റിയ അച്ഛൻ്റെ നിലവിൽ ആ ബാലിക മുഖമിന്നു വിങ്ങലായി. ആ വിതുമ്പലിൻ പൊട്ടിക്കരയുവാനാവാതെ ഉറ്റവർ പോയവർ ഏറെയുണ്ട്. ആ വിതുമ്പലിൽ പൊട്ടിക്കരയുവാനാവാതെ ഉറ്റവർ പോയവർ ഏറെയുണ്ട്. മലയുടെ മക്കളെ മണ്ണെടുത്തു മണ്ണിനും താങ്ങായി മാറിയവർ, മണ്ണിനും താങ്ങായി മാറിയവർ. മലയെ തുരന്നവൻ മടിശീല വലുതാക്കി ആ സുന്ദര താഴ്വര ശിഥിലമാക്കി. ആ സുന്ദര താഴ്വര ശിഥിലമാക്കി. ഉരുളിൻ്റെ താണ്ഡവ യാത്രകളിൽ ആ വിദ്യാലയം തന്നെ കാർന്നെടുത്തു. ആ വിദ്യാലയം തന്നെ കാർന്നെടുത്തു. വിദ്യയും സൗഹൃദ ബന്ധങ്ങളും ആ മണ്ണിൻ ചതുപ്പിൻ അടിയിലായി. വിദ്യയും സൗഹൃദ ബന്ധങ്ങളും ആ മണ്ണിൻ ചതുപ്പിൻ അടിയിലായി. വയനാട് മലനാട് പ്രകൃതി തൻ പൊൻപൂവേ, പ്രകൃതി തൻ പൊൻപൂവേ. നന്ദി, നമസ്കാരം.